ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത് അയല മുളകിലിട്ടതാണ്. അപ്പോൾ ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഞാൻ മൺചട്ടി ആണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പ്രീ ഹീറ്റഡ് ആണ്. അപ്പോൾ മീൻ കറി വെക്കണമെങ്കിൽ നമുക്ക് മൺചട്ടി തന്നെ വേണം, എന്നാലേ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ എല്ലായിടത്തും നന്നായിട്ടൊന്ന് പിടിക്കും. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ നന്നായി ചൂടായിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാട്ടോ ഇരിക്കുന്നത്, നമുക്ക് കുറയ്ക്കൊന്നും വേണ്ട. ഇനി നമുക്ക് അതിലേക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചാണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഇവിടെ ഞാനൊരു 3-4 പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളി വേണം. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. തണ്ടോടെ തന്നെയുള്ള കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്ന കേട്ടോ നല്ലത്. അതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു ഗോൾഡൻ ബ്രൗൺ, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ, കരിഞ്ഞു പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിവിടെ റെഡിയാണ്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ മല്ലിപ്പൊടി ആട്ടോ യൂസ് ചെയ്യുന്നത്. ഇതൊരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ഇടുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നതാട്ടോ നല്ലത്. എന്നിട്ട് അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മുളക് പൊടി ഞാൻ ഡയറക്റ്റായിട്ടല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാകുമ്പോൾ പെട്ടെന്ന് കരിയത്തില്ല. നമ്മൾ ചില സമയത്ത് മുളക് പൊടി ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് കരിഞ്ഞു പോകും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നമ്മുടെ ഈ മസാലയുടെ ആ പച്ചമണമൊക്കെ മാറി ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. കണ്ടോ, ഇപ്പം മസാലയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഉലുവ പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു ലേശം ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഓൾറെഡി നമ്മൾ ആ മുളകിൻ്റെ ആ വെള്ളമില്ലേ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ഞാനിവിടെ കുടംപുളി സോക്ക് ചെയ്ത് വെച്ച വെള്ളമാണ് ഞാനിത് ഒഴിച്ചു കൊടുത്തത്. അപ്പം നമുക്ക് ഇതിനകത്ത് വെള്ളം കൂട്ടുന്നത് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് വെള്ളം ഒരുപാട് വേണമെങ്കിൽ അതുപോലെ നിങ്ങൾ കൂട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ഗ്രേവി വേണ്ട, കുറച്ച് കുറുകിയ പോലെ വേണമെങ്കിൽ അതേപോലെ ഒത്തിരി ഗ്രേവി ഒത്തിരി വെള്ളം ഒഴിക്കാതെ നോക്കിയാൽ മതി. അപ്പം ഞാനിവിടെ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരു 1-1.5 കപ്പ് വെള്ളം മാത്രമേ ഞാനിവിടെ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആദ്യം ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അത് നന്നായിട്ട് തിളച്ച് വന്ന് കഴിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. വെട്ടി തിളച്ച ഉടനെ തന്നെ നമ്മൾ മീനിട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒരു 2-3 മിനിറ്റ് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മീനിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ 2-3 മിനിറ്റ് നന്നായിട്ട് വെള്ളം തിളച്ചിട്ടാണ് ഞാനിവിടെ മീനിട്ട് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ല, അപ്പം നമ്മുടെ മീൻ ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. മീൻ വെന്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാവൂ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പും മുളകും എല്ലാം നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്, എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു അടിപൊളി അയല മുളകിലിട്ടത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അൻറ്റിൽ ദെൻ ടേക്ക് കെയർ, ബൈ.